ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് സുജാത മിക്സിയുടെ അൺബോക്സിംഗ് ആണ് ചെയ്യുന്നത്. ആദ്യം ഉപയോഗിച്ചിരുന്നത് പ്രീതിയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റിയിട്ട് വേറെ സുജാതയാണ് ഞങ്ങളിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ബോക്സിൽ ഇപ്പോൾ 3 ജാറാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് വലിയ ജാറ്, പിന്നെ 2 ചെറിയ ജാറുമാണ് കൊടുത്തിട്ടുള്ളത്. സുജാത ഡൈനാമിക്സ് മിക്സർ ഗ്രൈൻഡറാണിത്. 900 വാട്ട്സ് ആണ് മോട്ടർ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് കാണുന്നത് ഇങ്ങനെ 2 ഡോം ക്യാപ്പാണ് കാണുന്നത്. ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും ആണ് കാണുന്നത്. പിന്നെ ഒരു സ്പാച്ചുല ഉണ്ട്. അപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം കേട്ടോ. അടുത്തായിട്ട് ജാറാണ്. നല്ലൊരു ജാറാണ്. നല്ല ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ളൊരു നല്ലൊരു ജാറ്. ഇതിൻ്റെ ക്യാപ്പാണ് നമ്മൾ നേരത്തെ കണ്ട വലിയൊരു ഡോം ക്യാപ്പ്. കണ്ടില്ലേ, നല്ല ജാറായിട്ടാണ്. അത്യാവശ്യം അരയ്ക്കാനുള്ള ക്വാണ്ടിറ്റി ഒക്കെ ഇതിൽ കൊള്ളും. ഇനി അടുത്തത് നെക്സ്റ്റ് വരുന്നത് ഇതിൽ പിന്നെ വേറെ ബ്ലേഡൊക്കെ ഉണ്ട്. ഞാൻ ഓപ്പൺ ചെയ്യണില്ല, നമുക്കത് ആവശ്യമുള്ളപ്പോൾ മാത്രം ഓപ്പൺ ചെയ്തെടുത്താൽ മതി. അടുത്തത് വരുന്നത് ചെറിയൊരു ഗ്രൈൻഡിങ് ജാറാണ്. ഇതും നല്ലൊരു ജാറ് തന്നെയാണ് കേട്ടോ. നല്ലൊരു ജാർ. അടുത്തത് വരുന്നത് മോട്ടറാണ്. ഇത് മോട്ടറാണ് അടുത്തത് വരുന്നത്. നല്ലൊരു മോട്ടർ തന്നെയാണ്, ഡൈനാമിക്സിൻ്റെ. അടുത്തത് ഈ ജാറാണ് കേട്ടോ. ഇത് മോട്ടറിൻ്റെ മേലെ തന്നെ വെച്ച് ഫിറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. ഇതും ഗ്രൈൻഡ് ചെയ്യാൻ പൊടിക്കാനൊക്കെ, നമ്മൾ മഞ്ഞളൊക്കെ പൊടിക്കാനൊക്കെ ഉള്ളൊരു ജാറാണ്. ചട്നിയൊക്കെ അരയ്ക്കാം. അതിൻ്റെ ലിഡാണ് കേട്ടത്. അതിൻ്റെ ക്യാപ്പ്. നല്ല ജാറ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഈ 3 ജാർ പ്ലസ് ഈ മിക്സിയുടെ റേറ്റ് വരുന്നത്, ഇതുമുള്ള MRP വരുന്നത് 8,073 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ഞാനിത് മേടിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് 5,500-നാണ് കിട്ടിയത്. ഇതിൻ്റെ MRP വരുന്നത് 8,073 റുപ്പീസാണ് ഇതിൻ്റെ MRP വരുന്നത്. ഞാൻ വാങ്ങിയ ഷോപ്പിൽ നിന്ന് എനിക്ക് ഇത് നല്ലൊരു ഡിസ്കൗണ്ടിന് തന്നെ കിട്ടി. 5,500-നാണ് ഈ 3 ജാറ് പ്ലസ് മോട്ടർ അടക്കം എനിക്ക് കിട്ടിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കടയുടെ ഷോപ്പിൻ്റെ പേരൊക്കെ പറഞ്ഞു തരാം. ഞാനിത് വാങ്ങിയത് തൃപ്രയാർന്നാണ് വാങ്ങിയത്. എല്ലാതും നല്ലൊരു ജാറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ജ്യൂസർ വരുന്നില്ല. ജ്യൂസർ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ വാങ്ങാവുന്നതാണ്. അതിനൊരു 1,300 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതും ഞാൻ വാങ്ങിക്കും. ഇപ്പോൾ വാങ്ങിയിട്ടില്ല. എന്നാലും നമുക്ക് MRPയുടെ അത്ര വരുന്നില്ല, റേറ്റ് വരുന്നില്ല. 8,000 അടുത്ത് വരുന്നില്ല. ഇപ്പോൾ 5,500 പ്ലസ് 1,000
300 കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ലാഭം തന്നെയാണ്. അപ്പോൾ നല്ലൊരു പ്രൈസിൽ തന്നെയാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ ഈ മിക്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഈ മിക്സിനെ കുറിച്ച് എന്തെങ്കിലും എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. മിക്സി വാങ്ങാൻ താല്പര്യമുള്ളവർ, അതായത് നമ്മുടെ ഈ തൃപ്രയാർ ഏരിയയിലുള്ള ആൾക്കാർക്ക് വാങ്ങണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങാം. ഇത് മറ്റു വലിയ ഷോപ്പിലൊക്കെ ഈ MRP തന്നെയായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ലാഭമുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ മതി, ഞാൻ കമൻറ്റിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.